നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുണ്യ നിർദ്ധാരണത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ശാസ്ത്രത്തിലും സാങ്കേതികതയിലും വളർന്ന ലോകം എത്ര മുന്നോട്ട് പോയാലും ആ യാത്രയിൽ വിശ്വാസങ്ങളും ഒപ്പം ഉണ്ടാവും. അതിന്റെ അടയാളമാണ് ലോകമെമ്പാടും കാണപ്പെടുന്ന ക്ഷേത്രങ്ങൾ. അവയിൽ കൂടുതലും ശിവക്ഷേത്രങ്ങളാണ്. പിന്നോട്ട് നോക്കിയാൽ അവയിൽ പലതിന്റെയും ഉത്ഭവമോ ഐതിഹ്യമോ ഒക്കെ അജ്ഞാതമാണെന്ന് കാണാം. പല ക്ഷേത്രങ്ങളുടെയും കാലപ്പഴക്കം നിർണയിക്കുക എന്നതുകൂടി അസാധ്യമാണ്. അത്തരത്തിൽ കാലാന്തരങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കടാസ്രാതി ക്ഷേത്രം. പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് സവിശേഷമായ ഒരു ചരിത്രം കൂടിയുണ്ട്. കടാസ്രാതി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക്. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ചക്വാൾ ജില്ലയിൽ ചോവ സൈഡൻ ഷായിലെ കടാസ് ഗ്രാമത്തിലാണ് കടാസ്രാതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രമല്ല, മറിച്ച് ഏഴ് ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് അത്രേ. എന്നാൽ കാലപ്പഴക്കത്തെ തുടർന്ന് പ്രകൃതി ദുരന്തങ്ങളാലുമൊക്കെ അവയിൽ പലതും നാമാവശേഷമായിരിക്കുകയാണ്. ഇന്ന് നിലനിൽക്കുന്ന ഏക ക്ഷേത്രമായ കടാസ്രാതി ക്ഷേത്രം അതുകൊണ്ട് തന്നെ ആത്മീയമായും ചരിത്രപരമായും ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. ഇന്നത്തെ പാകിസ്ഥാനിലെ ഏറ്റവും പുരാതനമായ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കടാസ്രാതി ക്ഷേത്രം. പഞ്ചാബിലെ കല്ലാർ കഹാറിനടുത്തുള്ള സാൾട്ട് റേഞ്ച് മലനിരകളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാമൻ, ഹനുമാൻ, ശിവൻ എന്നിവരുടെ പ്രതിഷ്ഠകളാണ് ഉള്ളത്. പ്രകൃതിദത്തമായ ഒരു കുളത്തിന് ചുറ്റുമായാണ് ഈ ക്ഷേത്രങ്ങൾ ഉള്ളത്. ഇവിടുത്തെ പ്രബലമായ വിശ്വാസങ്ങൾ അനുസരിച്ച് മഹാദേവന്റെ കണ്ണുനീരിൽ നിന്നാണ് അത്രേ ഈ കുളം രൂപപ്പെട്ടത്. തന്റെ പത്നിയായ സതീദേവിയുടെ ജീവനറ്റ ശരീരവും കയ്യിൽ പിടിച്ച് എങ്ങോട്ടെന്നില്ലാതെ ആകാശത്തിലൂടെ പോയപ്പോൾ കരഞ്ഞ മഹാദേവന്റെ കണ്ണുനീർ ഭൂമിയിൽ പതിച്ച് ആ കണ്ണുനീർ തുള്ളിയാണ് അത്രേ ഇത്. രണ്ട് കണ്ണീർ കണങ്ങൾ പതിഞ്ഞതിൽ അടുത്ത കുളം രൂപപ്പെട്ടിരിക്കുന്നത് രാജസ്ഥാനിലെ അജ്മീറിലാണ്. പുഷ്കറിലെ തീർത്ഥാടനം ഈ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്. മറ്റൊരു കഥയനുസരിച്ച് കടാസ്രാജും നൈനിറ്റാളുമാണ് ഈ രണ്ട് കുളങ്ങൾ. തങ്ങളുടെ വനവാസകാലത്ത് പാണ്ഡവർ കുറെ കാലം ഇവിടെ ചിലവഴിച്ചിരുന്നു അത്രേ. ഈ ക്ഷേത്രം നിർമ്മിച്ചത് പാണ്ഡവരാണെന്നും ഒരു വിശ്വാസമുണ്ട്. വനവാസകാലത്ത് ഇവിടെ എത്തിയ പാണ്ഡവർ തങ്ങളുടെ ദാഹം അകറ്റുക എന്ന ലക്ഷ്യത്തിൽ കുളത്തിനടുത്തെത്തി. അപ്പോൾ കുളത്തിന്റെ സംരക്ഷകനായ യക്ഷൻ പ്രത്യക്ഷപ്പെടുകയും വെള്ളം കുടിക്കുന്നതിന് മുൻപ് ചില ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. യക്ഷൻ പറഞ്ഞത് ഗൗനിക്കാതെ നകുലനും സഹദേവനും അർജുനനും പിന്നെ ഭീമനും വെള്ളം കുടിക്കുവാനാഞ്ഞെങ്കിലും അവർ യക്ഷനാൽ കൊല്ലപ്പെട്ടു. പിന്നീട് അവരെ അന്വേഷിച്ചെത്തിയ അഞ്ചാമത്തെ സഹോദരനായ യുധിഷ്ഠിരൻ കുളത്തിലെത്തുകയും യക്ഷന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകി തന്റെ സഹോദരങ്ങളെ തിരികെ കരയിലെത്തിക്കുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. മഹാഭാരതത്തിലും ഇതിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു വിശ്വാസം അനുസരിച്ച് മഹാദേവന്റെ കുതിരയായ കടാസാണ് മരിക്കുന്നതെന്നാണ്. പാണ്ഡവർ തങ്ങളുടെ വനവാസകാലത്തിന്റെ ഭൂരിഭാഗം സമയവും ഇവിടെയായിരുന്നു ചിലവഴിച്ചതത്രേ. പിന്നീട് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുവാൻ ആലോചിച്ചപ്പോൾ കൃഷ്ണനാണ് ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് എന്നും വിശ്വസിക്കപ്പെടുന്നു. ഏഴ് പുരാതന ക്ഷേത്രങ്ങളടങ്ങിയ സത്ഗ്രഹ, ഒരു ബുദ്ധസ്തൂപത്തിന്റെ അവശിഷ്ടങ്ങൾ, മറ്റ് അഞ്ച് മധ്യകാല ക്ഷേത്രങ്ങൾ, ഹിന്ദുക്കൾ വിശുദ്ധമായി കരുതുന്ന ഒരു കുളത്തിന് ചുറ്റും ചിതറിക്കിടക്കുന്ന ഹവേലി എന്നിവ കടാസ് ക്ഷേത്രങ്ങളുടെ ഭാഗമായി കാണാം. ചതുരാകൃതിയിലാണ് ഈ ക്ഷേത്രങ്ങളിൽ മിക്കവയും നിർമ്മിച്ചിട്ടുള്ളത്. കശ്മീരി ക്ഷേത്രങ്ങൾക്ക് സമാനമായ വാസ്തുശൈലിയിലാണ് ഏഴു ക്ഷേത്രങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. രാമചന്ദ്ര മന്ദിരമാണ് ഈ ക്ഷേത്രങ്ങളിൽ പ്രധാനം. ഹരിസിംഗ് ഹവേലിയുടെ കിഴക്ക് ഭാഗത്താൽ ഇത് സ്ഥിതി ചെയ്യുന്നു. കിഴക്ക് പ്രവേശന കവാടം ഒഴികെ എല്ലാ ഭാഗത്തുനിന്നും ക്ഷേത്രം അടച്ചിരിക്കുന്നു. ഇരുനില കെട്ടിടത്തിന് താഴത്തെ നിലയിൽ വിവിധ അളവുകളുള്ള എട്ട് മുറികളും ഒന്നാമത്തെ നിലയിലേക്ക് നയിക്കുന്ന തെക്ക് ഒരു ഗോവണിപ്പടിയുമുണ്ട്. മന്ദിരത്തിൽ രണ്ട് ബാൽക്കണികളും കാണാം. അവയ്ക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഹനുമാൻ മന്ദിരം പടിഞ്ഞാറേ അറ്റത്ത് ഉയർന്ന ചതുരാകൃതിയിലുള്ള ഒരു വലയത്തിലാണ്. തെക്കും വടക്കും പ്രവേശന കവാടങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ മേൽക്കൂര അലങ്കരിക്കാത്തതും കുമ്മായം പൂശിയതുമാണ്. മഹാദേവ ക്ഷേത്രവും ഒരു ചതുര പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ കാണുവാനുള്ളത് ഹരിസിംഗ് നൽമയുടെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു ചെറിയ കോട്ടയും ഹവേലിയും പിന്നെ താമസ സ്ഥലവുമാണ്. കോട്ട തന്നെ ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ട ചതുരാകൃതിയിലാണ്. കോട്ടയുടെ ഓരോ കോണിലും ഒന്നു മുതൽ നാല് കോട്ടകൾ വേറെയുണ്ട്. ചുവരുകൾക്ക് ഏകദേശം 5 മീറ്റർ ഉയരമുണ്ട്. കോട്ടയുടെ പടിഞ്ഞാറൻ മതിൽ ഒരു പ്രവേശന കവാടവും കാണുവാൻ സാധിക്കും. അകത്തെ മുറികളും അലങ്കരിച്ചിട്ടില്ല. കുളത്തിൽ നിന്ന് അല്പം അകലെയായി ഗുരുനാനാക്ക് ലോകമെമ്പാടുമുള്ള യാത്രയിൽ താമസിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ഗുരുദ്വാരയുടെ അവശിഷ്ടങ്ങളുമുണ്ട്. രാമക്ഷേത്രത്തോട് ചേർന്ന മഹാരാജ രഞ്ജിത് സിംഗിന്റെ സൈന്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ഹരിസിംഗ് നൽവിയുടെ ഹവേലിയുടെ അവശിഷ്ടങ്ങളും കാണാം. ഹവേലിക്ക് പിന്നിൽ ഒരു ബുദ്ധ സ്തൂപത്തിന്റെ ഭാഗികമായി കുഴിച്ചെടുത്ത അവശിഷ്ടങ്ങളുമുണ്ട്.
അശോക ചക്രവർത്തിയുടെ ഭരണകാലത്ത് ഉപഖണ്ഡം ബുദ്ധമതത്തിന്റെ അധീനതയിലായപ്പോൾ ഏറ്റെടുത്ത ഒരു ക്ഷേത്ര സമുച്ചയവും ഇവിടെ കാണുവാൻ സാധിക്കും. 11-ാം നൂറ്റാണ്ടിൽ ഹിന്ദുമതത്തെ പടിഞ്ഞാറി ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രശസ്ത മുസ്ലിം പണ്ഡിതനായ അൽബിരുണി ഇവിടെയാണ് ഹിന്ദുമതം പഠിക്കുവാനായി സമയം ചിലവഴിച്ചതത്രേ. ക്ഷേത്ര സമുച്ചയത്തിന്റെ പേര് കണ്ണു നിറഞ്ഞ കണ്ണുകൾ എന്നർത്ഥമുള്ള സംസ്കൃത പദമായ കടക്ഷയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ കുളത്തെ ആദ്യം വിസ്കുണ്ട് അഥവാ വിഷവസന്തം എന്നാണ് പിടിച്ചിരുന്നത്. എന്നാൽ പിന്നീട് കണ്ണുനീരൊഴുകുന്ന നീർവ എന്ന അർത്ഥം വരുന്ന അമർകുണ്ട്, ചമാസ്കുണ്ട്, ഒടുവിൽ കടക്ഷകുണ്ട് എന്നിങ്ങനെ അറിയപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പാകിസ്ഥാന്റെ പ്രത്യേക അനുമതിയോടെ മാത്രമേ ഇവിടെ എത്തുവാൻ സാധിക്കൂ. ഒരു തീർത്ഥാടന കേന്ദ്രമായാണ് ഈ ക്ഷേത്രത്തെ പരിഗണിക്കുന്നത്. കടാസ്രാജ് ക്ഷേത്ര സമുച്ചയം കല്ലാർ കഹാറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് സമുദ്രനിരപ്പിൽ നിന്നും 2000 അടി ഉയരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു പ്രധാന ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായ തില്ലാ ജോഗ്യൻ സമുച്ചയത്തിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയായാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇസ്ലാമാബാദിനെ ലാഹോറുമായി ബന്ധിപ്പിക്കുന്ന മോട്ടോർ വേയിൽ നിന്ന് കല്ലാർ കഹാർ പട്ടണത്തിനായുള്ള ഇന്റർചേഞ്ചിനടുത്തായാണ് കടാസ്രാജ് സ്ഥിതി ചെയ്യുന്നത്. ദുൽമിയ ഗ്രാമത്തിന് സമീപം കല്ലാർ കഹാറിനെ ചോസൈദ ഷായുമായി ബന്ധിപ്പിക്കുന്ന റോഡിനോട് ചേർന്നാണ് ഈ ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ SRA ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV യൂട്യൂബ് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേസ്റ്റോറിൽ നിന്നും മന്ത്ര TV മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ മന്ത്ര TV നേരിട്ട് ലഭ്യമാകുന്നതാണ്.